വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. നമസ്കാരം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് SSLC പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരീക്ഷകളിൽ വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. അതോടൊപ്പം തന്നെ അവധിയുമായി ബന്ധപ്പെട്ട്, വേനലവധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ ഈ ഒരു നിമിഷത്തിൽ വരുന്നു എന്നുള്ളതാണ്. SSLC പ്ലസ് വൺ പ്ലസ് ടു ഫോക്കസ് ഏരിയ സംബന്ധിച്ചുള്ള വളരെ നിർണായകമായ ചില വാർത്തകളും ഈ ഒരു നിമിഷത്തിൽ വരുന്നു. 1 മുതൽ 9 ക്ലാസ് വരെയുള്ള പരീക്ഷകളെ സംബന്ധിച്ചുള്ള വാർത്തയും ഇന്ന് ഈ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർബന്ധമായിട്ടും ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് SSLC പ്ലസ് വൺ പ്ലസ് ടു ഫോക്കസ് ഏരിയ സംബന്ധിച്ചുള്ള വിധി ഇതുവരെയും കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ SSLC പ്ലസ് ടു മോഡൽ പരീക്ഷകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ തീരുമാനവും ഇന്ന് വന്നിട്ടുണ്ട്. ഓഫ്ലൈൻ ഓൺലൈൻ രൂപത്തിൽ ക്ലാസ്സുകൾ ഉണ്ടാവും. പരീക്ഷാ തീയതികളിൽ മാറ്റമില്ല. മോഡൽ പരീക്ഷ നേരത്തെ നിശ്ചയിച്ച പ്രകാരം മാർച്ച് 16 തന്നെ ആരംഭിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റും ഈ ഒരു നിമിഷത്തിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളുടെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ അവരുടെ പരീക്ഷകൾ സംബന്ധിച്ചും ഒരു വിശദമായ ഒരു മാർഗനിർദ്ദേശം ഒരു പക്ഷേ ഇന്ന് പുറത്തിറങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്ന് പുറത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത നമ്മളിന്ന് തള്ളിക്കളയുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ അധ്യയന വർഷം ജൂൺ മുതൽ മാർച്ച് വരെയാണ്, അത് ഈ വർഷവും തുടരും എന്നുള്ളൊരു വാർത്തയും കൂടി, എന്നുള്ളൊരു സൂചനയും കൂടി ഈ ഒരു നിമിഷത്തിൽ വരുന്നു എന്നുള്ളതാണ്. നന്ദി.